हाई फ्रेंड्स वेलकम टू अवर चैनल विशेष सूखा विश्वसू अब इन वीडियो स्किन केयर वीडियो अटी स्क्रीन क्रीमुटो ना स्किन नाइट ब्राइटन पार्टी ब्लेमिशेस अगले क्यों मार स्किन ना क्लियर ग्लोइंग हेल्प क्रीमुटे अंत या आमसोणी अलर चल कुछ साधन वाई जस्ट अब नमुक नोक अः इत का तापर या सैडल टाइम मेन्शन अब अद क्या अब नमुक आदमी नोक कुरे ना सूपर मार्केट साधन नोक पॉपकॉर्न पटिय टाइपकोण पशे सूपर मार्केट चोड़ पक्षे अदपकोण पी अब अगर ऑनलाइन नोक आमसोणी क्या टे पिकचर या सैडल का मनसो इतो संभव 1 kg वाच्च प्रावश्यु नाइट नोल सैट कु अलग निड वेटे पात्र पेटो या सैडल मेन्शन रेट क्यों इरूटी तुम्हें ना वीटल अत्यावश्यक क्लीनिंग संभव नाइटेंटू अल ना टेबिटे एवडे नमुक क्लीनिंग पर्पस यूस पेट डेटोलि डेटोलि स्मेलो सें तुम्हें अब डेटोलि और सानिटर ना कई यूस क्लीनिंग पर्पस यूस रहा पीस वांगा पा 300 समथिंग मो आईटू अगर सैटो वाच नेक्स्ट या कुरे ना चो चौदह नवर जेल पर चोक आवर जेल चोले अब इन सैकंड बोटल अब इन मुंब आमसोणी बोटल वांगीट यूस नोकी विचार सूपर साधनो इत बॉडी षोपि षवर जेल ब्रिटीश रोसो अगर अंदर फ्लेवर इतने इरूटी अंप एम ए मूटी नापत्ज रूपये पशे ऑफर कमथिंग वाच्च करक्ट रेट ओर्म या सैडल कटो इत सूपर साधन सकंड बोटल अब या डी बेसीस षवर जेल यूस आया पर चल समय षवर जेल यूस कुछ अब अंटीट वाच यूस मतलब यूस पेट तीर्नपोई इन फ्लेवर स्मेल भर ना ना कंफर्टबल स्मेल भर कुछ मण इन पेरफ्यूम या यूस अटी सें फ्लवर अब भर इष्टपेट वाचा आदमी षवर जेल वाच्च नाइट पेरफ्यूम वाच ट्रे नाइटो अब इधर संभव कटो का जस्ट का अब कुरे ना यूस पेटो यूस ना अब वीटल यूस पेट कहो नेक्स्ट या का क्लीनिंग टूल नमुक ना लापटोपो अलग ना क्या अगले फोणो अद स्क्रीन क्लीन लापटोपि कीबोर्ड क्लीन ना क्या क्लीन पेट क्लीनिंग किटा वाचे कटो इनको रू टाइप क्लोत्टे पड़ी डस्ट वलच पंप साधन ब्रशुर स्प्रे स्प्रे क्लीन पेट क्लीनिंग स्प्रे आटो अब अगर वरुरी सैटा रेट ओर्म स्क्रीन का नेक्स्ट ना वीटल मस्ट या संभव इतनी ना पेस्ट टूथपेस्ट इन तीरुस नमक ट्विस्ट इन करकुस मोड़े कुटे वीडाने करक्ट पल पल स्थल पेस्टिंग कोल कहूम अलगू आ मलया वीडियो वीडे परस पेस्ट नोकी अल अ पेस्ट यूस कीरीट यूस यूस प्रत्येक कीरे आवश्यक वरी ऑटोमाटिकाइट ना क्लीन आने कवर प्लेस्टिंग वनो अब प्रत्येक कवर कीरी यूस आवश्यक वरी अब नाइट ना कन्वीनियंट आई ना वाश् बेसो बाो वेट ट्विस्ट तीरुस ट्विस्ट पेस्ट अच्छी मोड़े कैं अद सैटाटो वाच नेक्स्ट का कुरे ना अगर काटिलिट संभव एम कफे कॉफी स्कैल्प स्क्रबाटो हेयर केयर हेयर केयर रेंज अब इतने यूस नोकी
പീഡിയോ ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. നന്നായിട്ട് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ സ്കാൽപ്പിൽ നമുക്ക് ഡെഡ് സെൽസ് ഉണ്ടാവും, അതായത് എസ്പെഷ്യലി നമുക്ക് താരനൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് റിമൂവ് ആയിട്ട് നല്ലൊരു റിലാക്സേഷൻ കിട്ടാനും അതുപോലെ തന്നെ ഒരു സ്ക്രബിങ് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ നന്നായിട്ട് കൂടാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും സ്കാൽപ്പ് സ്ക്രബ്. ഇപ്പൊ സ്കാൽപ്പിന്റെ എക്സ്ഫോളിയേഷൻ ചെയ്യുന്ന സംഭവമാണ്. ഇത് നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. പിന്നെ കോഫിയുടേതാണ്. ഇതിന്റെ സ്മെല്ല് ഞാൻ നോക്കി, അടിപൊളി സ്മെല്ല് ആയിട്ടുണ്ട് കേട്ടോ, നല്ല സ്മെല്ലാണ്, നമുക്ക് കഴിക്കാൻ തോന്നും, ചോക്ലേറ്റ് മാതിരിയാണ്. അപ്പൊ ഇത് എങ്ങനെയുണ്ടെന്ന് യൂസ് ചെയ്ത് നോക്കിയിട്ട് പറയാം. റേറ്റ് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ക്രീം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് 10 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാം, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യൂസ് ചെയ്യാം. എപ്പോഴും നൈറ്റ് വേണം ക്രീം യൂസ് ചെയ്യാനായിട്ട്. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല മാക്സിമം, സോറി. അപ്പൊ നമുക്ക് മാക്സിമം 30 ഡേയ്സ് വരെ നോർമൽ ടെമ്പറേച്ചറിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പൊ അത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ ക്രീം കൊണ്ടുള്ള ബെനിഫിറ്റ് ഒക്കെ നമുക്ക് ക്രീം തയ്യാറാക്കുമ്പോൾ നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ക്രീം തയ്യാറാക്കുന്നത് നോക്കാം. അപ്പൊ നമുക്ക് അതിനായിട്ട് ആദ്യം വേണ്ടത് ഒരു ബൗളാണ്. അതിലേക്ക് നമുക്ക് വേണ്ടുന്ന ഒന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോസ് വാട്ടർ ആണ്. അപ്പോൾ നമ്മുടെ റോസ് വാട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടോണറായിട്ട് യൂസ് ചെയ്യുന്ന റോസ് വാട്ടർ ആവാം, ഏത് റോസ് വാട്ടർ ആയാലും കുഴപ്പമില്ല. ഇനി റോസ് വാട്ടർ നിങ്ങളുടെ കയ്യിലില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഏതെങ്കിലും ടോണർ യൂസ് ചെയ്യുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ ആ ടോണർ എടുത്താലും മതിയാവും. അപ്പോൾ നമ്മുടെ സ്കിന്നിന് അതിൻ്റെ ബെനിഫിറ്റും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് മാമാർത്തിൻ്റെ ടോണറാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമുക്ക് വേണ്ടുന്ന മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാവണ്ടറിൻ്റെ ഫ്ലവറാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഇത് ഞാൻ നേരത്തെ ഒരിക്കൽ ആമസോണിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴത്ത് കൊടുത്തേക്കാം. അതുപോലെ തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ താഴത്ത് കൊടുത്തേക്കും. ഒരു ഒരു എന്താ പറയുക, ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. പക്ഷേ നമുക്ക് ഈ ക്രീമിന് ഈ എക്സാക്റ്റ് ബ്ലൂ കിട്ടാൻ പാടാണ്, കാരണം ഇതൊരു ഡ്രൈ ആയിട്ടുള്ള ഫ്ലവർ അല്ലേ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ലാവണ്ടറിൻ്റെ ഫ്ലവർ ഇതുപോലെ നേരിട്ട് കാണുന്നത്. ഇതിനല്ലാതെ മുന്നേ ഞാൻ വേറെ കണ്ടിട്ടില്ല. ഇത് അന്ന് നമ്മൾ വാങ്ങിച്ചപ്പോൾ കണ്ടിട്ടുള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 2 ടീസ്പൂണോളം ലാവണ്ടർ ഫ്ലവറാണ് എടുത്തേക്കുന്നത്. ഇനി നമ്മുടെ കയ്യിൽ ലാവണ്ടറിൻ്റെ ഫ്ലവർ അല്ലെങ്കിൽ ഈ ഒരു പൂ ഇല്ലാത്തവരുണ്ടാവുമല്ലോ, അങ്ങനെ ഇല്ലാത്തവർക്കും പിന്നെ എന്താണ് വാങ്ങിക്കാൻ പറ്റാത്തവർക്കും ഒക്കെ നമ്മുടെ ശംഖുപുഷ്പം ഉണ്ടല്ലോ, ഇത് ഭയങ്കര ബെനിഫിറ്റുള്ള ഒന്നാണ്. നമ്മുടെ സ്കിന്നിലെ സാഗിങ് മാറാനും റിങ്കിൾസ് മാറാനും സ്കിൻ നന്നായിട്ട് കളർ വയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ലാവണ്ടറിൻ്റെ ഫ്ലവർ ഇല്ലാത്തവർക്ക് ശംഖുപുഷ്പത്തിൻ്റെ പൂ എടുക്കാം. ഇനി ഇത് രണ്ടും കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഫ്ലവർ ഏതാണോ, ഇതിൽ രണ്ടിൽ ഏതാണോ അതെടുക്കുക. പിന്നെ റോസ് വാട്ടർ ഈ ഒരു പൂവിനകത്ത് നികന്ന് കിടക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ഞാൻ ഡബിൾ ബോയിലിംഗ് ചെയ്തു. വെള്ളത്തിൽ ഞാൻ ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ, പറഞ്ഞു അല്ലാതെ കാണിച്ചു കഴിഞ്ഞാൽ ഒത്തിരി സമയം പോകും. അപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഞാൻ ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പാത്രത്തിനകത്ത് വെള്ളം തിളപ്പിച്ചിട്ട് ഈ ഒരു ബൗൾ അതിനകത്തേക്ക് ഇറക്കി വെച്ച് ഏകദേശം ഒരു 5 മിനിറ്റോളം അതിനകത്ത് തന്നെ വെച്ചിരുന്നു. എന്നിട്ട് ഇടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഞാൻ ഒരു കോട്ടൺ തുണിയിൽ അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ അരിച്ചെടുക്കുമ്പം ഇതിനകത്തുള്ള ആ ഒരു ജ്യൂസ് എല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും, എന്നാൽ അതിൻ്റെ തരികളൊന്നും നമുക്ക് ഉണ്ടാവത്തുമില്ല. ഇനി നമുക്ക് എങ്ങനെയാണ് ഉപയോഗിച്ചിട്ട് ക്രീം തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നല്ലൊരു ഡാർക്ക് ഷെയ്ഡായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ക്യാമറയിൽ അത്ര കാണുന്നില്ല എങ്കിലും ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ടാണ് കേട്ടോ നമുക്ക് തോന്നുന്നത്. ഒരു ഡാർക്കറായിട്ടുള്ള ഒരു ബ്ലൂ ഇല്ലേ, നമ്മുടെ നേവി ബ്ലൂ പോലെ കുറച്ചും കൂടി ഡാർക്കാണ്. പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നും ബ്ലാക്ക് ആണെന്ന് തോന്നും. ഇനി നമുക്ക് വേറൊരു ബൗളിലെടുക്കുക, അതിലാണ് നമ്മൾ ക്രീം തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിലേക്ക് നമുക്ക് വേണ്ടുന്ന മെയിനായിട്ടുള്ള ഒരു വേറൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിലാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ റോസിപ്പ് ഓയിൽ ഉള്ളതുകൊണ്ടാണ് ഞാനിത് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടാവുന്ന കോക്കനട്ട് ഓയിൽ മുതൽ ഒലീവ് ഓയില് അതുപോലെ തന്നെ ആൽമണ്ട് ഓയില് നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കുക. അപ്പം ഈവൻ നമ്മുടെ ആവണക്കെണ്ണ ഉണ്ടല്ലോ, അതും നമ്മുടെ സ്കിന്നിന് ഭയങ്കര നല്ലതായിട്ടുള്ളതാണ്. നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മുടെ സ്കിന്നിന് എന്താണോ കൂടുതലായിട്ട് സ്യൂട്ടാവുന്ന ഓയില് അതെടുക്കാം. പിന്നെ ഓയിൽ സ്യൂട്ടാവാത്തവരുണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വിറ്റമിനിയുടെ ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ അത് പൊട്ടിച്ചൊഴിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ ഏകദേശം എടുത്തേക്കുന്നത് ഒരു 2 ടീസ്പൂണോളം അല്ലെങ്കിൽ 2 ടേബിൾസ്പൂണോളം റോസിപ്പ് ഓയിലാണ് എടുത്തേക്കുന്നത്. ഇതും ഞാൻ ആമസോണിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിച്ചേക്കുന്നത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴത്ത് കൊടുത്തേക്കാം. ഇതെടുക്കാമെന്നുള്ളതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നമുക്ക് അലോവേര ജെൽ ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കുന്ന സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ക്രീം കൺസിസ്റ്റൻസി നമുക്ക് കിട്ടാൻ പാടാണ്. ഇനി അലോവേര ജെല്ലിന് വരെ നാച്ചുറൽ ആയിട്ടുള്ള അലോവേര ജെല്ലാണ് എടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള അലോവേര ജെല്ലാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു ക്രീം ആയിട്ടുള്ളത് കിട്ടില്ല, ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആയിരിക്കും കിട്ടുന്നത്. നോർമൽ ടെമ്പറേച്ചറിൽ നമുക്കൊരു 10 ഡേയ്സൊക്കെ മാക്സിമം പറ്റും, ഫ്രിഡ്ജിലൊക്കെ ഒരു 15 ഡേയ്സ് വരെയൊക്കെ പറ്റും. അപ്പോൾ നമുക്കൊരു ഏകദേശം ഒരു 3-4 ടേബിൾ സ്പൂൺ അലോവേര ജെൽ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസി അല്ലാന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കൺസിസ്റ്റൻസി കുറച്ചും കൂടെ തിക്കാവാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി അലോവേര ജെല് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താലും മതിയാവും, കാരണം നമുക്ക് ആ ഒരു ക്രീമിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഒരു ബേസ് ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു സത്ത് ഉണ്ടല്ലോ.
അത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം അത് ഏകദേശം ഒരു രണ്ട് സ്പൂണോളം ഉണ്ടാവും. അപ്പോൾ ഞാൻ ആദ്യം ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അതിനൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ ഓൾറെഡി ഒരുപാട് ക്രീമുകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മിക്സിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. ആദ്യം നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഒരു സ്പൂൺ കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ മതിയാവും കേട്ടോ. അതിനുശേഷം നിങ്ങളിത് രണ്ടാമത്തെ ടേബിൾ സ്പൂണും ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്യുന്ന സമയത്ത് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആയിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അലോവരയുടെ ജെല്ല് കുറച്ചും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി നല്ല തിക്കായിട്ടുള്ളൊരു ഫോമിൽ കിട്ടും. പിന്നെ ഈ ലൂസുള്ള കൺസിസ്റ്റൻസിയിൽ നിങ്ങൾക്ക് ക്രീം അപ്ലൈ ചെയ്യുന്നതുകൊണ്ടും പ്രശ്നമൊന്നുമില്ല. ബ്ലെൻഡ് ചെയ്യാനായിട്ട് കുറച്ച് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ആവാനായിട്ട് കുറച്ച് ടൈം എടുക്കും എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് എന്താണ് നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ലൂസായിട്ട് യൂസ് ചെയ്താലും മതി. ഇനി ചിലർക്ക് സിറായിട്ട് അപ്ലൈ ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി അലോവര ജെൽ ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ജലാംശമൊന്നും ഇല്ലാത്ത നല്ലൊരു കണ്ടെയ്നറിലാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. 30 days വരെ നോർമൽ ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ക്രീം തയ്യാറാക്കിയെന്നുള്ള കാര്യം കണ്ടില്ലേ. നമുക്ക് ഇതേപോലെ ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ് കിട്ടുന്നത്. ഇത് എന്ത് കളർ, ഒരു ഗ്രേ കളർ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ഒരു ബ്ലൂ എന്നോ അല്ലെങ്കിൽ ഒരു ആ ഒരു കൈൻഡ് ഓഫ് കളറാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് എടുത്തതിന് ശേഷം കുറച്ച് നമ്മുടെ കയ്യിലെടുക്കുക, എന്നിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതിനെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നല്ലൊരു ഗ്ലോയി ഫീലിംഗ് നമുക്ക് സ്പോട്ടിൽ തന്നെ കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, രാത്രി കിടക്കുന്നതിന് മുന്നേയായിട്ട് എങ്ങനെ പോയാലും ഒരു അരമണിക്കൂർ മുന്നേയായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ബെഡിൽ പറ്റിപ്പോവും, തലയണലൊക്കെ പറ്റിപ്പോവും. നമ്മൾ അപ്ലൈ ചെയ്യുന്നതെല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ഒരു 7 days യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ സ്കിന്നിന് അറിയാനായിട്ട് പറ്റും. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ലാവണ്ടറിൻ്റെ ഫ്ലവർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ഫ്ലവർ എടുക്കാം. അതും ഒരുപാട് ബെനിഫിറ്റ് തരുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് സ്കിൻ കളർ വയ്ക്കാനും റിങ്കിൾസ് മാറാനൊക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ശംഖുപുഷ്പത്തിൻ്റെ ഫ്ലവർ കേട്ടോ. അപ്പോൾ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതിയാവും. രണ്ടും കൂടി ഉണ്ടെങ്കിൽ രണ്ടും കൂടിയും ചേർക്കാം, നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരെയും.